അതെ, നിങ്ങളുടെ ജിമ്മിൽ ഈ ഒരു ഹാമർ സ്ട്രെങ്ത് പുൾ ഡൗൺ മെഷീൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലൊരു വൈഡർ ബാക്ക് ബിൽഡ് ചെയ്യാനുള്ള നല്ലൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം അതിൻ്റെ ടോപ്പിലായിട്ട് നിങ്ങളുടെ ചെറുവിരൽ അതിന് ക്രോസ് ചെയ്ത് വരുന്ന രീതിയിൽ ഗ്രിപ്പ് ചെയ്യുക. പിന്നെ ഇവിടെ നമുക്ക് ഈഗോ ലിഫ്റ്റിംഗ് വേണ്ട, നിങ്ങളുടെ കംഫർട്ടബിൾ വെയിറ്റ് ആഡ് ചെയ്തിട്ട് നല്ലോണം കൺട്രോൾ ചെയ്ത് നല്ല സ്ട്രെച്ച് കൊടുത്ത് സ്ക്യൂസ് ചെയ്യുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് നന്നായി സ്ക്യൂസ് ചെയ്തതിന് ശേഷം സ്ലോലി റിലീസ് ചെയ്യുക. നല്ലോണം സ്ട്രെച്ച് കൊടുക്കുക, സ്ക്യൂസ് ചെയ്യുക, കൺട്രോൾ ചെയ്ത് തന്നെ ചെയ്യുക. ഈഗോ ലിഫ്റ്റിംഗ് വേണ്ട നമുക്ക്. ഇത് നിങ്ങളുടെ അപ്പർ ബാക്കിന് നല്ല രീതിയിൽ എൻഗേജ് ചെയ്യും, ലാഗ്സും അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്യാൻ കഴിയും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിലും 12 to 13 റെപ്സിൽ ഫെയിലിയർ ആവുന്ന വെയിറ്റ് ആഡ് ചെയ്തിട്ട് നിങ്ങൾ കളിക്കുക. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് ബാക്ക് ഡേയിൽ ഈ ഒരു എക്സസൈസ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് കമൻറ്റിൽ ഷെയർ ചെയ്യും.